വെൽക്കം ടു സിംപ്ലി ക്രിയേറ്റീവ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. ഇതൊരു ഡയറ്റ് റെസിപ്പി കൂടിയാണ്. ഈ റെസിപ്പി നമ്മൾക്ക് വെയ്റ്റ് ലോസിനും നമ്മളുടെ കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാനും ഹങ്കർ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും നമ്മുടെ സ്ട്രെസ് റിലീഫ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ ഈ റെസിപ്പിയുടെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ റെസിപ്പിയിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ബാർലിയാണ്. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയ ഒരു പൾസസിൽ വരുന്നതാണ് ബാർലി. അപ്പൊ ഈ ബാർലി ഞാൻ തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഇപ്പൊ ദാ നല്ല രീതിയിൽ കുതിർന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പാല് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ബാർലി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി ഇതൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതൊരു 10-15 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. പക്ഷേ ഒരിക്കലും നമ്മൾ ഒരുപാട് തീയിലിട്ടിത് വേവിക്കരുത്, പാലാണ് അത് തിളച്ചു പോകും. അതുകൊണ്ട് വളരെ ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. ഇത് നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ബാർലി പെട്ടെന്ന് കുക്കാവില്ല, അത് കുറച്ച് സമയമെടുക്കും കുക്കാവാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഹാഫ് കുക്ക്ഡേ ആയിട്ടുള്ളൂ, ഇത് കണ്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടി കുക്കാവേണ്ടതുണ്ട്. ഇപ്പം ഹാഫ് കുക്ക്ഡേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഡേറ്റ്സ് ആണ്. ഇത് 10 ഡേറ്റ്സ് കുരുവൊക്കെ കളഞ്ഞ് ഞാൻ എടുത്തതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 20 മിനിറ്റോളം വേവിച്ചെടുക്കണം. ആ 20 മിനിറ്റ്സിനിടയിൽ നമുക്ക് കുറച്ച് കാർഡമം പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ കാർഡമം പൗഡർ കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലും ഒക്കെ നമുക്ക് കിട്ടും. ഇപ്പൊ നല്ല തിക്ക് ആൻഡ് ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. കണ്ടോ, അപ്പൊ ഇത് നമ്മുടെ നല്ല രീതിയിൽ ബാർലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് നല്ല ക്രീമിയും തിക്കും ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. മിക്കവാറും ഡയറ്റ് റെസിപ്പീസിലെല്ലാം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉൾപ്പെടുത്തുന്നത് ഓട്സ് ആണ്. അതുപോലെ തന്നെ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പൾസസിൽ ഉൾപ്പെട്ട ഒരു സംഭവമാണ് ബാർലി. അപ്പോൾ ബാർലിയിലും നമുക്ക് ഒരുപാട് ന്യൂട്രിയൻസും മിനറൽസും കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബദാം ആഡ് ചെയ്ത് കൊടുക്കാം. ബദാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് കറുത്ത മുന്തിരി അഥവാ ബ്ലാക്ക് റെസിൻസ് ആഡ് ചെയ്യാം. ഡയറ്റ് റെസിപ്പി ആയതുകൊണ്ട് നമുക്കിതിൽ ഷുഗർ ഒന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ടേസ്റ്റിനും മധുരത്തിനും വേണ്ടി നമുക്ക് കുറച്ച് ഹണി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും നേരം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോഴെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞത് ബാർലി കൊണ്ടുള്ള ഒരു റെസിപ്പി അല്ലെങ്കിൽ ഒരു ഡയറ്റ് റെസിപ്പി എന്നൊക്കെയാണ്. നമ്മൾ പ്രിപ്പയർ ചെയ്ത ഈ റെസിപ്പിയുടെ പേരാണ് ടൽബിന. ടൽബിന എന്ന് പറഞ്ഞാൽ ബാർലി കൊണ്ടുള്ള ഒരു സൂപ്പ് എന്നാണ് അർത്ഥം. ഈ ടൽബിന എന്ന പേര് ലഭിച്ചത് ഒരു അറബിക് വേർഡിൽ നിന്നാണ്, ലബാൻ. ലബാൻ മീൻസ് യോഗർട്ട്. തിക്ക് ആൻഡ് ക്രീമി ആയതുകൊണ്ടാവണം ഈ റെസിപ്പിക്ക് ഈ പേര് ലഭിച്ചത്. എന്തായാലും നമ്മൾ ഉണ്ടാക്കിയ ടൽബിന നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഡയറ്റിൽ ഇത് ഉൾപ്പെടുത്താനും മറക്കരുത്. ഈ വീഡിയോ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ഡയറ്റ് റെസിപ്പീസ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ എന്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ടിൽ ദെൻ, ബൈ.